അസ്സലാമലൈക്കും ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ വീണ്ടും ഒരു ഡേ ഇൻ മൈ ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പം ഒരു ആഫ്റ്റർനൂൺ തൊട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. താങ്ക് യു ഫോർ ഓൾ. അപ്പോൾ ഇതിപ്പം ഒരു 1 o'clock ആയിട്ടുണ്ട്. ആഫ്റ്റർനൂൺ തൊട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ചട്ടിച്ചോറാണ് ഉണ്ടാക്കിയത്. ചെമ്മീൻ ഫ്രൈയും നത്തൽ ഫ്രൈ അങ്ങനെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇതിപ്പോൾ നമ്മൾ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കോർണിഷാണ്. അപ്പം നമ്മൾ ഫ്രീ ആയിട്ടുള്ള ടൈം ഈവനിങ് ആകുമ്പോഴത്തേക്ക് നമ്മളവിടെ പോയി ഇരിക്കാറുണ്ട്. അപ്പം അവിടെ എല്ലാവരും ഫിഷ് ഹണ്ടിങ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഒരാൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ആൾക്ക് ഈ ഒരു വലിയ മീനെ കിട്ടിയത്. ആളത് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നു. പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് ചായയൊക്കെ ഉണ്ടാക്കി. ഞാൻ കട്ട്ലറ്റ് ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടുന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഈവനിങ് ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഗ്രോസറി ഷോപ്പിംഗ് നെസ്റ്റോ എന്നാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി വന്നേക്കുന്നതാണ്. ഇവിടെ ആകുമ്പോൾ ഒരുപാട് ഓഫേഴ്സും ഉണ്ടാവും. നല്ല നല്ല എന്താ പറയുക, നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു ബഡ്ജറ്റ് ഷോപ്പിംഗ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ടേക്ക് വരാം. അപ്പം അങ്ങനെ ഞാൻ വന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ, എൻ്റെ ഗീ പിന്നെ വെളിച്ചെണ്ണ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഗീയൊക്കെ എടുത്തു. പിന്നെ അവിടുന്ന് ന്യൂട്ടെല്ല എടുത്തു. അതായത് ബ്രെഡിന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളൊക്കെ കൊടുത്തു വിടാൻ. പിന്നെ കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസാണ്. പിന്നെ സോസ് എടുത്തു. ഇതൊക്കെ ഞാൻ എപ്പോഴും വിട്ടുപോകുന്ന ഐറ്റംസാണ്. അതപ്പോൾ കണ്ടപ്പോൾ തന്നെ അത് എടുത്തു. പിന്നെ ഇതിപ്പം ഞാൻ പുഡിങ്ങൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ക്രീം അങ്ങനെയുള്ള പിന്നെ സ്പെഗറ്റി പാസ്ത എല്ലാം ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രോയ്സൻ്റ് വാങ്ങിയതാണ്. ഇതിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഞാൻ വാങ്ങിക്കുക. അതിലപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ് അവനിക്ക് വെച്ച് കൊടുക്കാമല്ലോ. ചീസ് അല്ലെങ്കിൽ നമ്മുടെ ജാം വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ന്യൂട്ടെല്ല. അങ്ങനെ ഇടയിൽ മാറ്റിയിട്ട് എനിക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ പിന്നെ മൊട്ടഡെല്ല, ഒലീവ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കുക. ഇത് നമുക്ക് ലൂസായിട്ട് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് ആ ഒരു ഇതിന് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞാൻ എല്ലാം കുറച്ച് ഒരാഴ്ചത്തേക്ക് ഒരു 1 വീക്കിൻ്റെ ഗ്രോസറിയാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കുറച്ച് ക്വാണ്ടിറ്റിയാണ് വാങ്ങുക. ഇതിപ്പോൾ ഞാൻ ചീസ് വാങ്ങിക്കുന്നുണ്ട്. ഇന്നലെ എനിക്ക് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ചീസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും എൻ്റെ ചീസ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ഇന്ന് അപ്ലോഡ് ചെയ്യാത്തത്. ഇതിപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ചീസ് കേക്കുമായിട്ട് വരാം. അപ്പം അങ്ങനെ കുറച്ചും കൂടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. മോളെ ഫേവറേറ്റാണ് സ്ട്രോബെറി. അപ്പം അത് വാങ്ങിച്ചു. അവൾക്കിങ്ങനെ പുളിയുള്ള ഫ്രൂട്ട്സിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ലെമണ്. അപ്പോൾ അവിടെ ഓറഞ്ച് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വിൻ്റർ സീസൺ ആണല്ലോ. അപ്പോൾ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ലെമണ്, ഓറഞ്ച് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കറിവേപ്പില വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് പീൽ ചെയ്തിട്ട് തന്നെ കിട്ടും. എല്ലാം ഭയങ്കരമായിട്ട് നമുക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഈസി ആയിട്ട് ജീവിക്കാനും പറ്റും. ഇവിടെ എല്ലാവർക്കും ഒരു തിരക്ക് പിടിച്ച ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ഒന്നിനും ആർക്കും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നട്ട്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കുട്ടികൾക്ക് ജ്യൂസ് വാങ്ങിച്ചു. സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ജ്യൂസ്. അല്ലെങ്കിൽ ഞാൻ ജ്യൂസ് കുറവാണ് എടുക്കാറ്. കൂടുതലായിട്ടും അതിൻ്റെ തന്നെ ഫ്ലേവേർഡ് മിൽക്ക് ഉണ്ട്, അത് എടുക്കും. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് അങ്ങനെ താഴേക്ക് വന്നു. ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ അവരപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ തന്നെയാണ്. അവരെല്ലാവരെയും ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഷോപ്പിംഗ് ചെയ്യുക. അപ്പോൾ ഹസ്ബൻഡ് എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യും. കഴിയാറായി ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. തൊട്ടടുത്ത് തന്നെയാണ്. നമുക്കൊരു 2 minutes 3 minutes ഡ്രൈവേ ഉള്ളൂ. അപ്പം അങ്ങനെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹലോ ഗൈസ്,
പിന്നെ മോൾക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്ന വീഡിയോ ആണ് വരുന്നത്. അതായത് ഇതൊക്കെ ഇനി എല്ലാം ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്യുന്നത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടാണ് ഷോപ്പിലേക്ക് പോയത്. എന്നാൽ പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ എത്തിയതിന് ശേഷം പിന്നെ എല്ലാം എന്താ പറയുക, എല്ലാം പെട്ടെന്ന് നൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫുഡായിട്ട് ഞാൻ പിന്നെ ബട്ടർ ചിക്കൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അതിനുശേഷം പിന്നെ ബന്ന് വെച്ചിട്ട് നമ്മുടെ ഗാർലിക് ബന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ പാകിസ്ഥാനി റൊട്ടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ ഡിന്നറായിട്ടുള്ളത്. എല്ലാം കുറച്ച് എളുപ്പത്തിലാക്കി. കാരണം നമ്മളിപ്പം സാധനമൊക്കെ വാങ്ങി അതൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് എല്ലാം കൂടെ ഭയങ്കര ടൈം എടുത്തു. അപ്പം അങ്ങനെ എല്ലാം ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഈ ബൗളിൽ വെച്ചു. പിന്നെ ഇതെല്ലാം എടുത്ത് വെക്കുന്നത് ഒരു വലിയ പണിയായിട്ടാണ് എനിക്ക് തോന്നുക. കാരണം നമ്മൾ ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് പോയതായതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. ചില ടൈം ഞാൻ സമയമില്ലെങ്കിൽ വന്നിട്ടാണ് ക്ലീൻ ചെയ്യുക. പിന്നെ ക്ലീൻ ചെയ്ത് ഇതൊക്കെ റീഫിൽ ചെയ്ത് അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല ടൈം എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചില സമയം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കും. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി മല്ലിയില ഇതൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സാണിത്. അപ്പോൾ അതെല്ലാം അത് റീഫിൽ ചെയ്തു. പിന്നെ കുറച്ച് പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കയ്പ്പക്ക അങ്ങനെയുള്ള വെജിറ്റബിൾസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പച്ചമാങ്ങ ഞാൻ അച്ചാറാക്കാലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. നമുക്ക് പൊതുവേ പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാർ അത്ര ഇഷ്ടമല്ല. നമ്മുടെ ഒരു ടേസ്റ്റിൽ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് അച്ചാർ ഉണ്ടാക്കുക. ഈസി ആയിട്ട് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങി എല്ലാം ഫ്രിഡ്ജൊക്കെ ഓൾമോസ്റ്റ് എല്ലാം റീഫിൽ ചെയ്തു. ഇതിപ്പം 3 സെക്ഷനായിട്ടാണ്. അപ്പോൾ ഒന്നിൽ ഞാൻ വെജിറ്റബിൾസ്, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചു. ഇവിടെ ഞാൻ പിന്നെ ബ്രെഡ് ഐറ്റംസ്, പിന്നെ മുട്ടടല അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ടോപ്പിൽ ചിക്കൻ, സോസേജ്, ബീഫ് അങ്ങനെയുള്ള ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ വാങ്ങിയ സ്പെഗത്തി അതൊക്കെ ഞാനിങ്ങനെ റീഫിൽ ചെയ്യാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലേ എനിക്കൊന്ന് റിലാക്സ് ആകാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ എല്ലാം വന്ന ഉടനെ തന്നെ എല്ലാം ചെയ്തു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു വ്ലോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ്, അതായത് വ്ലോഗാണോ അല്ലെങ്കിൽ കുക്കിംഗ് വ്ലോഗാണോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അതും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. അപ്പം ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ്സ് എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.